Hi dears, welcome back. Inni njan vannittulladu nalloru pudding inde recipe aayittanu. Valare eluppathil cheyidukkan pattiya nalla tasty aayittulla oru pudding aanu. Valare koranja cheruvukal maatrame namukku ee oru pudding thayaaraakki edukkanayittu aavashyullu. Tasty aayittulla ee oru pudding engane thayaaraakki edukkunnu ennallathu namukku onnu nokkam. Video lottu povunnathinu munpayi thanne nammude channel idare subscribe cheyyathe kaanunnavar aarengil undengile onnu subscribe cheyya. അപ്പോൾ പുഡിംഗ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് റിച്ച് ഗോൾഡിൻ്റെ വിപ്പിംഗ് ക്രീമാണ് അതുകൊണ്ട് തന്നെ ഞാൻ ഇതിലേക്ക് എക്സ്ട്രാ മധുരം ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല ഈ റിച്ച് ഗോൾഡിൻ്റെ ക്രീം അത്യാവശ്യം മധുരം ഉള്ളതാണ് അപ്പോൾ ഞാനിവിടെ ക്രീം ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് നല്ല സ്റ്റിഫാക്കി എടുത്തിട്ടുണ്ട് പിന്നെ നമ്മൾ പുഡിങ്ങിന് വേണ്ടി ചെയ്യുമ്പോൾ ഇത്ര കണ്ട് സ്റ്റിഫായി കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല അപ്പോൾ ഞാൻ ഇതിൽ നിന്നും കുറച്ച് ക്രീം എടുത്തിട്ട് ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് നമുക്ക് പുഡിംഗ് റെഡിയാക്കി വന്നതിന് ശേഷം അതിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇനി നമുക്കിതിലേക്ക് പിസ്ത എലാച്ചി ഫ്ലേവർ ചേർത്ത് കൊടുക്കാം ഞാനിവിടെ 3 ഡ്രോപ്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം അപ്പോൾ നല്ലൊരു കളറും കിട്ടും നല്ലൊരു ഫ്ലേവറും ആയിരിക്കും നമ്മുടെ ക്രീമിന് അങ്ങനെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ് ഞാനിവിടെ അര കപ്പ് നല്ല തണുത്ത പാലെടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ മിൽക്ക് മെയ്ഡ് ചേർക്കുന്ന ടൈമിലാണ് പുഡിങ്ങിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ മാത്രം പഞ്ചസാര യൂസ് ചെയ്യാം പിന്നെ ഇതിലേക്ക് നമുക്ക് ബ്രെഡാണ് വേണ്ടത് ഞാനിവിടെ 6 സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട് ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിത് പുഡിംഗ് ട്രേയിലേക്ക് വെച്ച് കൊടുക്കാം അപ്പോൾ പുഡിംഗ് ട്രേയിൽ കംപ്ലീറ്റ് ആയിട്ട് ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിൽക്കിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം അപ്പോൾ ബ്രെഡ് നല്ല സോഫ്റ്റായി വരണം അപ്പോൾ അത്യാവശ്യം തന്നെ മിൽക്കിൻ്റെ മിക്സ് ഇതിൻ്റെ മേലേക്കായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഞാനിവിടെ 2 ലെയറാണ് ബ്രെഡ് വെച്ച് കൊടുക്കുന്നത് അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല നിങ്ങൾക്ക് ഒരു ലെയർ വെച്ചിട്ട് അതിലേക്ക് ക്രീം ചെയ്തതിന് ശേഷം അടുത്ത ലെയർ വെച്ച് കൊടുക്കാം ഞാനിവിടെ 2 ലെയർ ബ്രെഡ് ഒരുമിച്ച് തന്നെയാണ് വെച്ച് കൊടുക്കുന്നത് അപ്പോൾ ട്രേ കംപ്ലീറ്റ് ആയിട്ട് 2 ലെയറായിട്ട് ബ്രെഡ് വെച്ച് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ മേലേക്ക് ബാക്കി വരുന്ന ആ ഒരു മിൽക്ക് മിക്സും കൂടെ ചേർത്ത് കൊടുക്കാം അപ്പോൾ ഞാൻ കംപ്ലീറ്റും തന്നെ ഇതിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ബ്രെഡ് നല്ല സോഫ്റ്റായി കിട്ടുമ്പോഴാണ് പുഡിങ്ങിന് കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുക അങ്ങനെ മിൽക്കിൻ്റെ മിക്സ് കംപ്ലീറ്റ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്കിതിൻ്റെ മേലേക്ക് നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പിസ്ത ഫ്ലേവറിലുള്ള ക്രീം ചേർത്ത് കൊടുക്കാം അപ്പോൾ ട്രേ കംപ്ലീറ്റ് ആയിട്ടും ക്രീം വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം അങ്ങനെ ക്രീം കംപ്ലീറ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കാം അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും ഞാനിപ്പോൾ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ഇതിനൊരു ബോർഡർ കൊടുക്കുന്നുണ്ട് അപ്പോൾ ഗാർണിഷിംഗ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാം ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് പിസ്ത സ്ലൈസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബോൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇത് ഞാനിപ്പോൾ 3 മണിക്കൂർ നന്നായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട് പുഡിംഗ് നമ്മൾ നന്നായി തണുപ്പിച്ചെടുത്ത് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റും അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റിയ കുറഞ്ഞ ചേരുവകൾ മാത്രം ആവശ്യമായിട്ടുള്ള ഒരു പുഡിംഗ് ആണ് ഫംഗ്ഷനിലൊക്കെ നമുക്ക് സേർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൂടിയാണ് അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു പുഡിംഗ് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാവും പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്ന ടൈമിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്ത് വരുന്ന ബെല്ലൈക്കണം കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ് അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക വീഡിയോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നല്ല നല്ല റെസിപ്പി വീഡിയോസ് ആയിട്ട് വീണ്ടും വരാം താങ്ക് യു